ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഹന്നാസ് ടേസ്റ്റി ഫുഡ് ആൻഡ് ക്രാഫ്റ്റ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നമുക്കിതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 സവാള എടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ പച്ചമുളക് പേസ്റ്റ്, 1.5 ടേബിൾ സ്പൂൺ ചെറിയുള്ളി പേസ്റ്റ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് കറിവേപ്പും 2 ക്യാരറ്റ് എരിഞ്ഞതുമാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 1 കിലോഗ്രാം ബിരിയാണി റൈസാണ്. പിന്നെ ഞാൻ അതിലോട്ട് 1 കിലോഗ്രാം ചിക്കൻ കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചെമ്പ് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ സാദാ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അതുപോലെ തക്കാളിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയും തക്കാളിയും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ചെറിയുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത് ഇവയെല്ലാം ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പില, മല്ലിയില, പുതിനയില, ക്യാരറ്റ് ഇവയെല്ലാം ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലോട്ട് നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ബിരിയാണി കസ്കസാണ്. അത് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ലെമൺ ജ്യൂസാണ്. ഒരു ലെമൺ ഫുള്ളായിട്ട് ഞാൻ ഇതിൽ അരിപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് ഒരു 1/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് സാൾട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. റൈസ് നന്നായി കഴുകി റൈസ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് പകുതിയോളം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ മസാലയിലോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം പകുതിയോളം ഇട്ടിട്ട് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. കുറച്ച് സവാളയും കുറച്ച് കശുവണ്ടിയും കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്. അതും കുറച്ച് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മരുന്നും കൂടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ബാക്കിയുള്ള റൈസ് കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ചെയ്തതുപോലെ തന്നെ വറുത്തെടുത്തിട്ടുള്ളത് കുറച്ച് മുകളിൽ ഇട്ട് കൊടുക്കുക, മല്ലിയില കുറച്ചിട്ട് കൊടുക്കുക, മരുന്നും കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ സവാളയും കശുവണ്ടിയും ഉണക്കമുന്തിരിയും വറുത്തെടുത്ത ആ നെയ്യും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാ ഭാഗത്തോട്ടും നെയ്യിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഓയിലും കൂടി മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ബിരിയാണി എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഇതിന് മുകളിൽ കനം വെച്ചതിന് ശേഷം ഇതൊരു മണിക്കൂർ വേവാൻ വെക്കാം. അപ്പം നമ്മുടെ ചോറ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ചോറ് വേറെ ഒരു ബൗളിലോട്ട് എടുത്ത് മാറ്റാം. ചിക്കനൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്.
അപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. നമ്മുടെ ബിരിയാണി നല്ല ടേസ്റ്റി തന്നെ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ ചാനലിലെ ഇതുപോലത്തെ റെസിപ്പീസിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടാവും, അത് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസായി ഞാൻ വീണ്ടും വരാം. താങ്ക്സ് ഫോർ വാച്ചിങ് വീഡിയോ.